കാർവാഷിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മൊബൈൽ കാർവാഷ് യൂണിറ്റിനെ പറ്റിയാണ്. അതെ, എൻ്റെ ഫ്രണ്ട് ഒരു മൊബൈൽ കാർവാഷ് യൂണിറ്റ് തുടങ്ങി. നമ്മുടെ തിരുവനന്തപുരത്താണ് പുള്ളി അത് സ്റ്റാർട്ട് ചെയ്തത്. ഈസി ക്ലീൻ ടെക് എന്നാണ് ആ യൂണിറ്റിൻ്റെ പേര്. അതായത് തിരുവനന്തപുരത്ത് 10 കിലോമീറ്റർ റേഡിയസിനകത്ത് എവിടെയാണെങ്കിലും പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി വന്ന് കാറ് ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി കൈതരും. അപ്പോൾ നമ്മുടെ സുഹൃത്ത് അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അത് നമ്മളെല്ലാവരും അറിയിക്കണ്ടേ. പിന്നെ വേറൊരു കാര്യം, ഇത് ഒരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കാറ് തന്നെ പുള്ളിക്ക് കൊടുത്ത് അത് ക്ലീൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കാറിൻ്റെ അടുത്തേക്ക് പോയി ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. എൻ്റെ കാർ ഇവിടെ കുളിക്കാൻ റെഡിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവരാണ് നമ്മുടെ കാറ് വാഷ് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ ഈ ഒരു ഒമിനിക്കകത്താണ് ഇത് കംപ്ലീറ്റ് സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ? അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് ഇതിനകത്തോട്ട് ഒന്ന് നോക്കാം. ഇതിനകത്ത് വലിയൊരു പെട്ടിയൊക്കെ ഇരിപ്പുണ്ടല്ലോ, വലിയൊരു സ്റ്റീം മെഷീനാണല്ലേ. അപ്പോൾ അതിനകത്ത് വേറെ കുറേ സംഭവങ്ങൾ കാണാമല്ലോ. വാക്വം ക്ലീനർ അല്ലേ? ക്ലീനറുണ്ട്, കാർ വാഷറുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ഡോറൊന്ന് തുറന്ന് നോക്കാം എന്തൊക്കെയാണ് അതിനകത്തുനിന്ന്. തുറക്കുമ്പോഴത്തേക്ക് ഫസ്റ്റ് കാണുന്ന ഒരു വലിയൊരു മെഷീൻ, നമ്മൾ നേരത്തെ കണ്ട അതേ ഒരു മെഷീൻ തന്നെയാണ് ഇവിടെ കാണുന്നത്. സ്റ്റീം മെഷീൻ അവിടെ എഴുതിയിട്ടുണ്ട്. ജനറേറ്റർ ആണോ അത്? സ്റ്റീം ജനറേറ്റർ ആണ്. മറ്റേ അപ്പുറത്തിരിക്കുന്നത് ജനറേറ്റർ. അപ്പോൾ ഇതെല്ലാം ഈ വണ്ടിക്കകത്തുണ്ടല്ലേ? അത് ശരി. അപ്പം ഒരു മൊബൈൽ യൂണിറ്റ്, അടിപൊളി ഒരു മൊബൈൽ യൂണിറ്റ് തന്നെയാണ് ഇതിനകം. പിന്നെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ വരണമെങ്കിൽ ഇതിൻ്റെ ഇതിൽ ആണ് അവർ വാട്ടർ എടുത്ത് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ഒരു വണ്ടിക്ക് കഴിവാനുള്ള ഇതാണല്ലേ. വാട്ടർ മിക്കവാറും അവിടെ ചെല്ലുമ്പം ആ സൈറ്റിൽ നിന്ന് എടുക്കുകയായിരിക്കും പതിവ്. ഇതാണ് കാറ് വാഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പമ്പ്. ശരി, ഓക്കെ. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. ഓക്കെ. ഇതൊക്കെയാണ് ഈ വണ്ടിക്കകത്തുള്ളത്. ഒരു ഒമിനിക്കകത്ത് കംപ്ലീറ്റ് സാധനങ്ങളും ഇവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ആദ്യത്തെ പരിപാടി? ഫോർമാറ്റ് ക്ലീൻ ചെയ്യണം. അതിനുശേഷം വാക്യൂം ചെയ്യണം. ശരി. പുറത്തുള്ളതെല്ലാം കഴിയണം. ശരി, നടക്കട്ടെ. അപ്പോൾ ഇപ്പോഴത്തെ വാക്യൂം ക്ലീനറൊക്കെ ഇത്രയേ ഉള്ളൂ, വെയിറ്റ് ഇല്ലല്ലേ? ഭാരം വളരെ കുറവാണ്. അപ്പോൾ നമ്മളിത് വെള്ളം വെച്ച് വാഷ് ചെയ്ത് ഇപ്പം ഫോം വെച്ച് കംപ്ലീറ്റ് കവർ ചെയ്തേക്കണം അല്ലേ? ആ ഫോമിൽ എന്താണ് ലെക്സാണോ റെക്സോൺ ആണോ എന്താണ് ഉപയോഗിച്ചത്? സൊല്യൂഷനാണ്. അപ്പോൾ അതൊന്നും അല്ല, ടെക്നിക്കൽ നമ്മൾ വിടാറില്ല. അത് ശരി. ഇത് മസാജിങ് കിട്ടും. നമ്മൾ സാധാരണ മറ്റേ ഈ കാർ വാഷിംഗ് പോകുമ്പോഴുള്ള അതേ ടെക്നിക്ക് തന്നെയാണ്. ചേട്ടാ, അപ്പോൾ ഒരു കാര്യം ചെയ്യും, നമ്മൾ ഇതിൻ്റെ അണ്ടർ ബോഡി എങ്ങനെ ക്ലീൻ ചെയ്യും? അണ്ടർ ബോഡി ചെയ്യാനായിട്ട് നമുക്കൊരു ലാൻസ് ഉണ്ട്. അണ്ടർ ബോഡി അകത്തോട്ട് പോകണം. അതൊക്കെ അണ്ടർ ബോഡി വാഷ് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് അണ്ടർ ബോഡി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്നുള്ള ഓയിലും ഇതൊക്കെ വീണിട്ട് പൊല്യൂഷൻ പ്രശ്നം. അപ്പോൾ നമ്മൾ കാർ ഷെഡിലൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? പൊല്യൂഷൻ്റെ പ്രശ്നമുണ്ട്. ശരി. അപ്പോൾ നമുക്ക് ബോഡി വാഷ് കറക്റ്റായിട്ട് നടക്കും. അണ്ടർ ബോഡി ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വിടാൻ മാത്രമേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രണ്ട് ഗ്ലാസ്സില്ലേ, ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒരു മഞ്ഞ ഷെയ്ഡ് കണ്ടോ കിടക്കുന്നത്? അതെന്താണ് സംഭവം? അത് ഓക്സിഡേഷൻ ആണ്. ഇത് ഹെഡ്ലൈറ്റ് റീസ്റ്റോർ ചെയ്യണം.
അതിപ്പോൾ നിങ്ങൾ ചെയ്യുമോ? റെസ്റ്റോർ ചെയ്യാൻ നമ്മൾ വർക്ക്ഷോപ്പിലാണ് ചെയ്തത്. നമ്മൾ നെയ്യാറ്റിൻകര മെഷീനെല്ലാം വേണം. അത് ശരി. എത്ര രൂപയാവും നമുക്കിത് ചെയ്തു വരുന്നത്? ഒരെണ്ണത്തിന് 350 രൂപ. അപ്പോൾ ഇത് ഇളക്കി അതിനെ ഇളക്കണ്ട? ഓ അത് ശരിയാ. അത് നമ്മൾ പേപ്പർ പിടിച്ച് ഫുള്ളായിട്ട് മാറും. ഒരു വർഷത്തെ ഗ്യാരണ്ടി തരാം. അത് ശരി. ഓക്കെ. ഫോം വാഷൊക്കെ എല്ലാം കഴിഞ്ഞ് നല്ല രീതിയിൽ തുടച്ചെന്ന് പറഞ്ഞാൽ അതിനൊക്കെ ആ ഫോമിനെ തുടച്ചെല്ലാം എടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വാട്ടർ വാഷ് ചെയ്യണം. വാട്ടർ വാഷ് ചെയ്യുന്നതിനോട് അതുകൊണ്ട് ആകാശത്തുണ്ടോ നല്ല മഴക്കോളും പറഞ്ഞുണ്ട്. വണ്ടി കഴുകി ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് മഴയും പെയ്യും, എല്ലാം നല്ലൊരു പരുവാവും. ഇതുവരെ നല്ല വെയിലായിരുന്നു, ഇനിയിപ്പോൾ നല്ല മഴക്കോളാണ് കേട്ടോ. മുകളിൽ കണ്ടില്ലേ നല്ല മഴക്കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ അടുത്ത ഇനി വാട്ടർ വാഷ് സ്റ്റാർട്ട് ചെയ്തു. കണ്ട തിളക്കം കണ്ട? അതെല്ലാം പോയല്ലേ? ഇതിന്റെ പുറത്ത് കുറച്ച് എല്ലാം പോയല്ലേ? ഓക്സിഡേഷൻ പോയിട്ടില്ല. ഓക്സിഡേഷൻ പോകണമെങ്കിൽ റബ്ബ് ചെയ്യണം. തന്നെ റബ്ബ് ചെയ്ത് പോളിഷ് ചെയ്താലേ ശരിയാവും. പക്ഷെ എൻ്റെ കണ്ണിൽ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. അത് വണ്ടി കസ്റ്റമേഴ്സിനുള്ള കുഴപ്പമാണ്, അവർക്ക് അറിയാൻ പറ്റില്ല. അത് ശരി. കാരണം അവരുടെ കയ്യിൽ നിന്നാണല്ലോ പൈസയൊക്കെ പോകുന്നത്, അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. ഇതെന്താണ് സാധനം? ഇത് സ്പ്രേ വാക്സ്. സ്പ്രേ വാക്സാ? അതെന്തിനാണ് അടിക്കുന്നത്? ഇത് പെയിന്റ് പ്രൊട്ടക്ഷൻ ഉള്ളത്. അത് ശരി. ഫുൾ ബോഡിയിൽ അടിക്കുമോ? ഫുൾ ബോഡിയിൽ അടിക്കും. ഇപ്പോൾ നമ്മുടെ കാറിൻ്റെ വാഷിംഗ് എല്ലാം കഴിഞ്ഞതാണ്. എല്ലാം അടിപൊളി കുട്ടപ്പനായിട്ട് വണ്ടിയുടെ നിൽക്കുകയാണ്. എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ? യഥാർത്ഥത്തിൽ നമ്മുടെ വണ്ടിക്ക് ഫോം വാഷാണ് ചെയ്തത് കേട്ടോ. നമ്മൾ വാട്ടർ വാഷ് എന്ന് പറയുന്നത് ഫോം വാഷാണ്. ഫോം പതയൊക്കെ വെച്ച് വാഷ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം സാധാരണ നമ്മൾ മറ്റേ എവിടെയെങ്കിലും കൊണ്ടുപോയാണ് ചെയ്യുന്നത്. അതേ സാധനം നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് ഇവർ അടിപൊളിയായിട്ട് ചെയ്തു തന്നു. എന്തായാലും കൊള്ളാം, അടിപൊളിയാണ്. ഇനി നമുക്ക് അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. റേറ്റൊന്നും എന്നോട് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ഒരു ഫോം വാഷ് മാത്രമാണ് പറഞ്ഞത്. ഞാൻ വീഡിയോ ചെയ്യണമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി എനിക്ക് അകത്തെ ഇൻറ്റീരിയർ ക്ലീനിങ്ങും എല്ലാം കൂടെ ഒന്ന് ഓട്ടിച്ചാൽ ഞാൻ ചെയ്യിച്ചുള്ളൂ. കാരണം നമ്മളങ്ങനെ ഒരാളെ കൊണ്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ ഓട്ടിച്ചാണ് ചെയ്യിച്ചത്. പക്ഷേ അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ ഞാനൊന്ന് ഓട്ടിച്ച് ചെയ്താൽ മതി എന്ന്. അതുപോലെ മാത്രമല്ല നല്ല മഴക്കോളും വരണുണ്ട്. ഞാൻ കാണിച്ചില്ലേ, മഴയൊക്കെ നല്ല ഇതിൽ ഇരുണ്ട് കറുത്ത് വരണുണ്ട്. അപ്പം ഒന്ന് ഓട്ടിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിക്കാം. ഇതാണ് കറക്റ്റായിട്ട് ഇതിൻ്റെ ഓണർ. കണ്ടില്ലേ, നേരത്തെ മാസ്ക് വെച്ചുകൊണ്ട് ആർക്കൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ അനിച്ചേട്ടാ എന്താ നല്ല അടിപൊളിയായിട്ട് കാര്യം നടന്നു. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വണ്ടി കയറത്തില്ല. അത് മാത്രമല്ല എനിക്ക് കഴുകാനൊക്കെ ഭയങ്കര പാടാണ്. പാടെന്ന് ഞാനൊരു മടിയനാണ്, അതുകൊണ്ടാണ് പാട്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യണം, എവിടെയെങ്കിലും കൊണ്ടുപോയി ഒക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ടൈം, അതുപോലെ നമ്മുടെ കയ്യിലുള്ള പൈസ, ചിലവ്, പെട്രോൾ, ഇത് വണ്ടി കഴിയണ മാത്രമല്ലല്ലോ, പെട്രോൾ ചിലവ് എല്ലാം അതിൽ വരും. അപ്പോൾ ഇതെന്തായാലും ഒരു അടിപൊളി സംഭവം തന്നെയാണ്. ഇപ്പോൾ എനിക്കിപ്പം ചെയ്തു തന്നത് ഫോം വാഷാണ് അല്ലേ? ഫോം വാഷാണ് ചെയ്തു തന്നത്. അപ്പോൾ എത്രയാണ് ഇതിന് ചാർജ് ചെയ്യുന്നത്? ഫോം വാഷിന് നമ്മൾ 500 രൂപ ചാർജ് ചെയ്യുന്നു. അതൊരു വലിയൊരു റേറ്റ് അല്ലേ? ഇപ്പോൾ അവിടെ പോയാലും നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ കൊണ്ടുപോയാലും അവർ 500 തന്നെയാണ്. 500, 550, 750. ഞങ്ങൾ അകത്ത് വാക്യൂം ചെയ്യും. പിന്നെ അല്ല, അകത്ത വാക്യൂം അവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടൈം ലാഭിക്കാം. കാരണം ഇവർ വരുന്നു, നമുക്ക് പോകണ്ട, അതിന് വേണ്ടി മെനക്കെട്ട് നമുക്ക് അതുവരെ പോകണ്ട. പെട്രോൾ ലാഭമാണ്. പക്ഷെ ഒരൊറ്റ ഒരു ഇത് മാത്രമേ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ അണ്ടർ ബോഡി ബാത്തിങ് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഒരു വലിയ വിഷയമല്ല. ഇപ്പോൾ അത്യാവശ്യത്തിന് വിളിച്ച് കഴിഞ്ഞ് വന്ന് ചെയ്യുമ്പോഴത്തേക്കും അത് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും വണ്ടി വർക്ക്ഷോപ്പിൽ സർവീസിന് കൊടുക്കുമ്പോൾ നമുക്ക് ചെയ്യാന്നുള്ള കേസേ ഉള്ളൂ. ഇതുപോലുള്ള കാര്യത്തിന് ഇതൊക്കെ തന്നെയാണ് വളരെ. ഇപ്പോൾ എത്ര കിലോമീറ്റർ ചുറ്റളവിലാണ് നിങ്ങൾ പോകുന്നത്? ഞങ്ങളൊരു 10 കിലോമീറ്റർ. അത് ഇവരിപ്പം ട്രിവാൻഡ്രത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്ന ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് 10 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള സ്ഥലങ്ങളിൽ ഇവരെ സേവനം ലഭ്യമാണ്. ഇവരുടെ നമ്പറൊക്കെ ഞാൻ ഇതിൽ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കി വിളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇത് ചെയ്തത് ഫോം വാഷാണ് ചെയ്തത്. ഫോം വാഷ് ചെയ്യുന്നതിന് അകത്ത് വാക്കുവും ചെയ്യും അല്ലേ? എല്ലാം കൂടെയാണ് ഇപ്പം 500 രൂപ എന്ന് പറഞ്ഞത്. ബാക്കി എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ ബാക്കി എൻജിൻ ബേ ക്ലീൻ ചെയ്യും. അതിന് അഡീഷണൽ അല്ല, ഞാൻ പറഞ്ഞില്ലേ ഫോം വാഷ് ചെയ്തതിനാണ് ഈ എമൗണ്ട്. അപ്പൊ ബാക്കി പറഞ്ഞ പിന്നെ വേറെ ഇന്റീരിയർ ഒക്കെ ഡീപ് ക്ലീനിങ് ഉണ്ട്. ഡീപ് ക്ലീനിങ് ആകുമ്പോഴത്തേക്ക് അത് ഞങ്ങൾ 750 ചാർജ് ചെയ്യണത്. ഇന്റീരിയർ ക്ലീനിങ് മാത്രം.
ബാക്കി മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രണ്ട് ഗ്ലാസിന്റെ അതായത് മറ്റേ നമ്മുടെ ലൈറ്റിന്റെ ഹെഡ്ലൈറ്റ് റീസ്റ്റോർ ചെയ്യുന്നതിന് 350. അത് പക്ഷേ നിങ്ങളുടെ നെയ്റ്റിങ്കര ആണ് ചെയ്യുന്നത് അല്ലേ? ഷോപ്പിലാണ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇത് തുടങ്ങിയിട്ട് എത്ര ദിവസമായി? ഒരാഴ്ചയായുള്ളൂ ഇവർ ഈ മൊബൈൽ കാർ വാഷ് തുടങ്ങിയിട്ട്. പക്ഷെ എന്നിരുന്നാലും അടിപൊളി തന്നെയാണ്. പക്ഷെ വെള്ളം തരേണ്ടി വരും അല്ലേ? വെള്ളം ഇവർക്ക് കൊടുക്കേണ്ടി വരും. കാരണം അവർക്ക് വെള്ളം വണ്ടിയിൽ കൊണ്ടുവരാത്തി ബുദ്ധിമുട്ടുണ്ട്. ചിലർ ഇല്ലാത്തടത്ത് അവർ കൊണ്ടുപോകും. വെള്ളം ഇല്ലെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുപോകും. പക്ഷെ വെള്ളം കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയൊക്കെ സാധിക്കുന്നത് അല്ലേ? പിന്നെ ഉള്ളത് എന്താണ്, നമ്മുടെ ഈ സാനിറ്റൈസിങ് ചെയ്യും അല്ലേ? അതെങ്ങനെയാണ് ചാർജ് വരുന്നത്? സാനിറ്റൈസിങ്ങിന് ചാർജ് ടോട്ടൽ ചെയ്യുന്ന തരത്തിലുള്ള, അതായത് നമ്മൾ ഈ ഫോം വാഷ് ഒക്കെ ചെയ്തിട്ട് ഒരു ഇത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൂടെ അങ്ങ് ചെയ്ത് കൊടുക്കും. ഞങ്ങൾ പ്രത്യേകിച്ച് ഫോഗിംഗ് മെഷീൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ പരസ്യത്തിൽ കൊടുത്ത ഇപ്പൊ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പൊ ആ പരസ്യത്തിൽ അവരൊക്കെ കൊടുത്തേക്കുന്നത് സ്റ്റീമിൽ ചെയ്യും. സാനിറ്റൈസിങ് തന്നെയാണ് സ്റ്റീമിലുള്ളത്. ശരി. പക്ഷെ എന്താന്നാലും വണ്ടി അടിപൊളിയായിട്ട് നമ്മൾ വെളിയിൽ കൊടുത്ത് ചെയ്യുന്നത് പോലെ തന്നെ അവരെൻ്റെ വീടിനടുത്ത് വന്ന് ചെയ്തു തരുന്നതെന്ന് പറഞ്ഞാൽ വളരെ ഒരു സത്യം പറഞ്ഞാണല്ലോ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ നമ്മുടെ ഈ ബിസിനസ് മുന്നോട്ട് പോട്ടെ. ഇത്ര ഓക്കെ. അപ്പോൾ ഇനിയും നമ്മുടെ ഈ വീഡിയോ കണ്ട് വിളിക്കുന്ന പ്രേക്ഷകർക്ക് ഫുൾ പാക്കേജ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് കൊടുക്കുമോ? നമ്മുടെ ഈ ട്രാവൽ വ്യൂസിന്റെ വീഡിയോ കണ്ട് വിളിക്കുന്ന പ്രേക്ഷകർക്ക് എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാം? ഒരു 10-15%. 10-15%, 10-15% പുള്ളി തരും. കാരണം പുള്ളി ഇപ്പം ഞാൻ നേരത്തെ ഒന്നും പറഞ്ഞില്ല. അതെ ഇങ്ങനെ ഞാൻ നേരത്തെ ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ ഉടനെ ഞാൻ പുള്ളിയുടെ ചോദിച്ചുകൊണ്ടാണ് പുള്ളി 10-15 എന്തായാലും 15% ഡിസ്കൗണ്ട് പുള്ളി എന്തായാലും തരും. അതുപോലെ ഇവർ ചെയ്ത വർക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ, നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, നല്ല രീതിയിൽ അവർ കഷ്ടപ്പെട്ട് തന്നെയാണ് അതെല്ലാം തുടച്ച് വൃത്തിയാക്കി. അല്ല അവിടെ കൂടെ ഒന്നും ഓടിച്ചുകൊണ്ട് പോയതല്ല. എന്തെന്നാലും അടിപൊളിയായിട്ട് ചെയ്തു തന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നും അല്ല. എനിക്ക് ഒരു വണ്ടി ഇങ്ങനെ കഴിയണം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങിയ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പുള്ളിയെ വിളിച്ച് അത് നിങ്ങൾക്ക് കൊണ്ട് പരിചയപ്പെടുത്തി തരാണ്. ഞാൻ ചെയ്തു, പുള്ളിയെ കൊണ്ട് ഞാൻ ചെയ്യിച്ചതാണ്. ഞാൻ പുള്ളിക്ക് ക്യാഷ് പേ ചെയ്ത് ഞാൻ ചെയ്യിച്ചു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അത്രയും ഒരു സന്തോഷം. കാരണം നല്ല രീതിയിലാണ് പുള്ളി ചെയ്തത്. അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഞാനത് പരിചയപ്പെടുത്തി തന്നു എന്ന് മാത്രമേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.